അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ കോവപ്പൊടി കൊണ്ടുള്ള കുറുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ നല്ലതാണ്. ദഹിക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ഫുഡ് ഐറ്റം ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് 6 മാസം മുതൽ തന്നെ ഇത് കുറുക്കി കൊടുക്കാവുന്നതാണ്. ഇതിൽ ധാരാളമായി പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇത് ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം അയൺ, പ്രോട്ടീൻ, വൈറ്റമിൻ എല്ലാം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് വിളർച്ചയുള്ള കുഞ്ഞുങ്ങൾക്കും പ്രഗ്നൻസി സ്റ്റേജിലുള്ളവർക്കും വളരെ നല്ലതാണ്. പ്രഗ്നൻസി സ്റ്റേജിലെ ഛർദിക്കും ഓക്കാനത്തിനും ഒരു പരിഹാര മാർഗമായും ഗർഭസ്ഥ ശിശുവിനെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കുന്നു. ഇത് ഏറ്റവും നല്ലത് കുറുക്കു രൂപത്തിൽ തന്നെ കഴിക്കുന്നതാണ്. അപ്പോൾ ഈ കൂവക്കുറുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കൂവപ്പൊടി കുറുക്കുന്ന വിധം കാണിച്ചു തരാം. ഇത് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയ കൂവപ്പൊടിയാണ്. ഇരുന്നാലും കുഴപ്പമില്ല, വെള്ളത്തിലിട്ട് അരിഞ്ഞു പോകുന്നതാണ്. 4 ഗ്ലാസ് വെള്ളത്തിനകത്ത് 3 സ്പൂൺ കൂവപ്പൊടിയാണ് നമ്മുടെ കണക്ക്. 4 ഗ്ലാസ് വെള്ളത്തിന് 3 സ്പൂൺ കൂവപ്പൊടി. ആദ്യം 3 സ്പൂൺ കൂവപ്പൊടി എടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 4 ഗ്ലാസ് വെള്ളം ഇതിനോട് ഒഴിച്ച് കൊടുക്കാം. ഈ മധുരത്തിന് വേണ്ടി ഇട്ട് കൊടുക്കുക. നമുക്ക് പനങ്കൽക്കണ്ടം 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം അല്ലേ. പനങ്കൽക്കണ്ടത്തിന് പകരം കരിപ്പെട്ടി വേണേലും ഇട്ട് കൊടുക്കാം. സാധാ കൽക്കണ്ട വിടാം. ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണേലും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇഷ്ടമുള്ള ഇട്ട് കൊടുക്കാം. പനങ്കൽക്കണ്ടം കിട്ടുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളത്തിലിട്ടപ്പോഴേ ഇതിൻ്റെ കട്ട എല്ലാം അങ്ങ് അലിഞ്ഞു പോയി. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് കുറുക്കാം അല്ലേ. ഇപ്പോൾ കൽക്കണ്ടമെല്ലാം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുറുക്കിയെടുക്കാം. അടിയിൽ പിടിക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അസുഖത്തിനെല്ലാം നല്ലതാണ് ഇത്. കൂവപ്പൊടി കുറുക്ക് വേണത്തിൽ തന്നെ കുടിക്കുന്നതാണ് നല്ലത്. കുഞ്ഞുങ്ങൾക്ക് വയറ്റിൽ അസുഖം വരുമ്പോൾ 1.5 ഗ്ലാസ് വെള്ളത്തിൽ 1 സ്പൂൺ ഇട്ട് കൊടുക്കുക. ഈ കുറുക്ക് കഴിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മറ്റു കുറുക്കുകൾ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചെറിയ 1 സ്പൂൺ കൂവപ്പൊടി കൂടി ചേർത്ത് കുറുക്കി കൊടുത്താൽ മതി. ഇത് വയറ്റിന് തണുപ്പുള്ളതാണ്. ഇതിനൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് പതിവായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. വയറിനൊക്കെ വരുന്ന അസുഖങ്ങൾക്ക് കോവപ്പൊടി കുറുക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഈ പരുവത്തിലാണ് വയറ്റ് അസുഖത്തിന് കുടിക്കുന്നത്. വയറു നടുക്കിയൊക്കെ ഈ പരുവത്തിലാണ് കൊടുക്കേണ്ടത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ കുറുക്കാം അല്ലേ. കോരി കൊടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ഇത് മറിഞ്ഞ മതി. കുഞ്ഞുങ്ങൾക്ക് കോരി കൊടുക്കാം. തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകി പോകും അല്ലേ. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസി സ്റ്റൗ ഓഫ് ചെയ്യാം. ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുകയോ ലൂസാക്കി എടുക്കുകയോ ചെയ്യാം. ഇത് ചെറു ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. നല്ലൊരു എനർജി ബൂസ്റ്ററാണ് ഈ കൂവപ്പൊടി അഥവാ ആരോറൂട്ട് പൗഡർ. ദിവസം മുഴുവൻ എനർജറ്റിക് ആയിരിക്കാൻ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കും ക്ഷീണമുള്ള ഗർഭിണികൾക്കും വളരെ നല്ലതാണ്. ഇതിൽ വേണമെങ്കിൽ 1/2 ഗ്ലാസ് പശുവിൻ പാലോ തേങ്ങാപ്പാലോ ചേർക്കാം. കഫം കൂടുതലായുള്ള കുട്ടികൾക്ക് പാൽ ചേർക്കാത്തതാണ് നല്ലത്. നമ്മൾ മരുന്നായിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും നല്ലത് പാല് ചേർക്കാതെ തന്നെ കുറുക്കുന്നതാണ്. ഇത് പെട്ടെന്ന് ദഹിക്കുന്ന ഒരു ഫുഡാണ്. അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ എന്നിങ്ങനെയുള്ള വയറിലെ പ്രശ്നങ്ങൾക്കും ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉള്ളതുകൊണ്ടാണ് പണ്ട് മുതലേ തന്നെ ഈ കോവപ്പൊടി വീടുകളിൽ ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഈസിയായി കോവപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെൽത്തി ഫുഡ് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഫീഡ്ബാക്ക് കമൻ്റായി അറിയിക്കുക. ഇൻഷാല്ലാ മറ്റൊരു നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.